Hello, welcome back to my channel. എൻ്റെ പേര് പൂജ ആൻഡ് യു ആർ വാച്ചിങ് മിസ് വിങ് ക്ലൈനർ. അപ്പോൾ ഇന്ന് ഞാനൊരു പാക്കേജ് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. പാക്കേജിൻ്റെ അത് എന്താണ് നിങ്ങൾ ടൈറ്റിൽ കണ്ടതായിരിക്കും, എങ്കിലും ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. റിംഗ് ലൈറ്റ്. ലൈറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിന് 3 പാർട്സ് ആണുള്ളത്. നമ്പർ 1 സ്റ്റാൻഡാണ്, നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. പിന്നെ മെയിൻ റിംഗ് ലൈറ്റ്, പിന്നെ ലൈറ്റിൻ്റെ കൂടെ തന്നെ ഈ സ്റ്റാൻഡും ലൈറ്റുമായിട്ട് യോജിപ്പിക്കുന്ന ഒരു ചെറിയൊരു പോർഷനുണ്ട്, ഈ സെക്ഷൻ. പിന്നെ ഉള്ളത് ഫോൺ ഹോൾഡറാണ്, അതിനെ ഈ ലൈറ്റിനായിട്ട് യോജിപ്പിക്കാൻ വേറൊരു ചെറിയ സെക്ഷനും ഉണ്ട്. അപ്പോൾ ഇൻ ടോട്ടൽ 3 മെയിൻ പാർട്സ്: സ്റ്റാൻഡ്, യോജിപ്പിക്കുന്ന സ്ഥലം, ലൈറ്റ്, പിന്നുള്ളത് ഫോൺ ഹോൾഡറിനുള്ള സെപ്പറേറ്റ്. അത് നമുക്ക് ലൈറ്റിൻ്റെ കൂടെ തന്നെ കിട്ടും, ഈ പോർഷനും ഈ പോർഷൻ. ഇനി ഞാൻ ലൈറ്റ് ഓൺ ആക്കി കാണിക്കാം. ലൈറ്റ് ഓൺ ചെയ്യാനായിട്ട് നമുക്ക് പ്ലഗിങ് വയർ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും. അതിവിടെ കണക്ട് ചെയ്യുക. എന്നിട്ട് ഇത് സ്വിച്ചിലേക്ക് കൊടുക്കുക, ഈ പ്ലഗ് കുത്തുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചാണ് നമുക്ക് റിംഗ് ലൈറ്റ് ഓൺ ചെയ്യാനുള്ളത്. ഞാനിപ്പോൾ റിംഗ് ലൈറ്റ് യൂസ് ചെയ്താലും യൂസ് ചെയ്യാത്തപ്പോഴുള്ള ഡിഫറൻസ് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ റിംഗ് ലൈറ്റ് ഇല്ലാത്തപ്പോൾ ഉള്ള യൂഷ്വലാണ്. നമ്മൾ റിംഗ് ലൈറ്റിൻ്റെ അടിയിലേക്ക് പോയാൽ ഇതാണ് വ്യത്യാസം. പിന്നെ ഈ ലൈറ്റിൻ്റെ കളർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബാണിത്. പിന്നെ ബ്രൈറ്റ്നെസ്സിനുള്ളതാണ് ഇത്. നമുക്കിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ കളറാണ് അഡ്ജസ്റ്റ് ചെയ്തത്. ബ്രൈറ്റ്നെസ് കുറച്ച് നോക്കാം. ഇത് വൈറ്റ് ലൈറ്റിലുള്ള ലുക്കാണ്. ഇനി അത് യെല്ലോ ലൈറ്റ് ആക്കുമ്പോൾ ഈ ഒരു ലുക്കാണ് വരിക. അതാണ് വ്യത്യാസം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും റിംഗ് ലൈറ്റ് മേടിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഈ ഡിജിടെക്കിൻ്റെ ഈ റിംഗ് ലൈറ്റ് മേടിച്ച് നോക്കാം. അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ഈ റിംഗ് ലൈറ്റ് ഇനി ലോങ് ടേമിൽ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, എത്ര നേരം നിൽക്കും, ലൈക്ക് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഞാനിനി അപ്ഡേറ്റ് ചെയ്തേക്കാം. എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക, അവിടെ ഞാൻ ഡെയിലി അപ്ഡേറ്റ്സ് തരുന്നതായിരിക്കും. അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ.